ഗൈസ് എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ഇപ്പോൾ വരുന്ന എല്ലാ ഒരു ഓഡിയോ എഡിറ്റ്സിലും ഒരു ഗണ്ണ് റീലോഡ് ചെയ്യുന്ന ഒരു സൗണ്ട് ഉണ്ടാവും. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, പല എഡിറ്റ്സിലും നിങ്ങൾ അത് കേട്ടിട്ടുണ്ടാവും. അത് കേൾക്കാൻ തന്നെ പ്രത്യേക ഒരു ഭംഗിയാണ്. അതിൽ നമുക്ക് ഒരുപാട് ട്രാൻസിഷൻ ഐഡിയാസ് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഒരുപാട് ട്രാൻസിഷൻസ് നമ്മുടെ ഐഡിയാസ് വെച്ചിട്ട് നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. പക്ഷേ അവിടെ ഏറ്റവും എഫക്റ്റീവ് ആയിട്ടുള്ള ട്രാൻസിഷൻ എന്ന് പറയുന്നത് സ്പ്ലിറ്റ് സ്ക്രീനാണ്. പിന്നെ സ്പ്ലിറ്റ് സ്ക്രീനിൽ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരുപാട് സ്പ്ലിറ്റ് സ്ക്രീൻസ് ഉണ്ട്, ഒരുപാട് തരത്തിൽ നമുക്കത് ചെയ്യാനായിട്ട് പറ്റും. പക്ഷേ നമ്മളിവിടെ ഗൺ റീലോഡിൽ 2 സൗണ്ടാണ് വരുന്നത്, ടക്ക് ടക്ക്, അങ്ങനെ 2 സൗണ്ടാണ് ഈ ഒരു ഗൺ റീലോഡിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളിവിടെ യൂസ് ചെയ്യുന്നത് 2 സ്പ്ലിറ്റ് സ്ക്രീൻസാണ്, സ്പ്ലിറ്റായിട്ട് വരുന്ന 2 സ്ക്രീൻസ്. സോ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അതാണ് നോക്കാനായിട്ട് പോകുന്നത്. അതേപോലെ തന്നെ ഈ ഒരു സ്പ്ലിറ്റ് സ്ക്രീൻ നമുക്ക് 2 രീതിയിൽ യൂസ് ചെയ്യാനായിട്ട് പറ്റും, 2 രീതിയിൽ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. ഒന്നാമത്തത് വൈപ്പ് എഫക്റ്റ് വെച്ചിട്ടാണ്, രണ്ടാമത്തത് നമുക്ക് ഗ്രൂപ്പ് ആൻഡ് മാസ്ക്, അതായത് ഒരു റെക്റ്റാങ്കിൾ ആഡ് ചെയ്തിട്ട് നമ്മൾ ഗ്രൂപ്പ് ആൻഡ് മാസ്ക് വെച്ചിട്ട് ചെയ്യാനായിട്ട് പറ്റും. നമ്മളിവിടെ ട്രൈ ചെയ്യുന്നത് ഗ്രൂപ്പ് ആൻഡ് മാസ്ക് വെച്ചിട്ടാണ്. കാരണം വൈപ്പ് എഫക്റ്റിൽ ചെറിയൊരു ഡിസഡ്വാൻറ്റേജ് ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് അവിടെ ആ ഒരു വൈപ്പ് എഫക്റ്റ് വെച്ചിട്ട് നമ്മൾ ക്രോപ്പ് ചെയ്താലും നമ്മൾ ടൈൽസ് എഫക്റ്റ് ആഡ് ചെയ്താൽ അത് ജസ്റ്റ് അവിടെ വർക്ക് ചെയ്യണമെന്നില്ല. അതുകൊണ്ട് തന്നെ പിന്നെ ഒരുപാട് പേർക്ക് വൈപ്പ് എഫക്റ്റ് ആഡ് ചെയ്യുമ്പോൾ ബ്ലാങ്ക് ഒക്കെ കാണുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ആ ഒരു ഫെദർ ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി, അത് റെഡിയാവും. പക്ഷേ ഒരുപാട് പേർക്ക് അത് അറിയത്തില്ല. അതുകൊണ്ട് തന്നെ നമ്മളിവിടെ റെക്റ്റാങ്കിൾ വെച്ചിട്ട് ഗ്രൂപ്പ് ആൻഡ് മാസ്ക് ആണ് ചെയ്യാനായിട്ട് പോകുന്നത്. സോ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. എന്തായാലും നമുക്ക് വീഡിയോയിൽ കിടക്കാം. ഓക്കെ, സോ ഞാനിവിടെ എനിക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഞാനിവിടെ പ്രൊജക്റ്റ് ഫയലിലോട്ട് ഇമ്പോർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ഞാൻ ഇമ്പോർട്ട് ചെയ്ത് വെച്ചിരുന്നത് ഞാൻ കാണിച്ചു തരാം. ആദ്യം ഞാൻ ഗൺ റീലോഡ് ചെയ്യുന്ന ഒരു സൗണ്ട് ഇമ്പോർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ആ ഒരു സൗണ്ടിനനുസരിച്ച് ഞാനിവിടെ 2 മാർക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഒരു ബാക്ക്ഗ്രൗണ്ട് ഇമേജ്, ഈ ഒരു റെഡ് കളർ ഡ്രസ്സ് ഇട്ടിരിക്കുന്നതാണ് എൻ്റെ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത്. പിന്നെ ഞാൻ 2 ഫോട്ടോസ് ആഡ് ചെയ്തിട്ടുണ്ട്, സ്പ്ലിറ്റായിട്ട് വരേണ്ട 2 ഫോട്ടോസ് ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് രണ്ടുമാണ് എനിക്ക് സ്പ്ലിറ്റായിട്ട് വരേണ്ടത്. ഓക്കെ, ഇനി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം, എങ്ങനെയാണെന്നുള്ളത് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ജസ്റ്റ് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് ഒരു റെക്റ്റാങ്കിൾ ആഡ് ചെയ്യാം. അതിനുശേഷം അതിൻ്റെ സെൻറ്റർ, ഈ ഒരു റെക്റ്റാങ്കിൾ ആഡ് ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു സെൻറ്റർ ജസ്റ്റ് മനസ്സിലാൻ വേണ്ടിയിട്ട് മാത്രമാണ്. ഈ ഒരു 2 സെൻറ്റർ സ്പ്ലിറ്റായിട്ട് വരണമല്ലോ, അപ്പോൾ ഇതിൻ്റെ സെൻറ്റർ മനസ്സിലാൻ വേണ്ടിയിട്ട് മാത്രമാണ് നമ്മളിത് ആഡ് ചെയ്യുന്നത്. ഞാൻ ഇതിൻ്റെ കളറ് ജസ്റ്റ് ഒന്ന് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് മാറ്റിയിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കൊരു റെക്റ്റാങ്കിൾ ആഡ് ചെയ്യാം. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് ഒരു റെക്റ്റാങ്കിൾ ആഡ് ചെയ്യാം. അതിനുശേഷം ജസ്റ്റ് ഒന്ന് സ്ട്രെച്ച് ചെയ്യാം. ഇനി നമ്മൾ എഡിറ്റ് ഷേപ്പ് ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം ഇങ്ങനെ ചെയ്യാം. എന്നിട്ട് ഈ ഒരു റെക്റ്റാങ്കിൾ എടുത്തതിന് ശേഷം നമ്മൾ കറക്റ്റ് ഇതിൻ്റെ സെൻറ്റർ മനസ്സിലാക്കണമല്ലോ. അപ്പോൾ ഈ ഒരു റെക്റ്റാങ്കിൾ ഒന്ന് ജസ്റ്റ് ഒന്ന് എഡിറ്റ് ഷേപ്പ് എടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് ഇങ്ങനെ ചെയ്തതിന് ശേഷം പിന്നെ കറക്റ്റ് ഇതിൻ്റെ സെൻറ്ററിൽ നമ്മൾ ആഡ് ചെയ്ത ആ ഒരു ലൈൻ്റെയും നമ്മുടെ ഈ ഒരു എഡ്ജിൻ്റെയും സെൻറ്ററിലായിട്ട് ഈ ഒരു റെക്റ്റാങ്കിൾ കൊണ്ടുപോയി വെക്കുക. അപ്പോൾ കറക്റ്റ് നമുക്ക് ഒന്ന് സൂം ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് കറക്റ്റ് അതിൻ്റെ സെൻറ്റർ ഭാഗം അതും കറക്റ്റായിട്ട് കിട്ടും. ഓക്കെ, സോ ഞാൻ ഈ ഒരു റെക്റ്റാങ്കിൾ ഇപ്പോൾ ഈ ഒരു ലൈൻ്റെയും ആ ഒരു എഡ്ജിൻ്റെ റൈറ്റ് സൈഡിലെ എഡ്ജിൻ്റെയും സെൻറ്ററിലായിട്ട് കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ജസ്റ്റ് ബാക്ക് വന്നിട്ട് എഡിറ്റ് ഷേപ്പ് ക്ലിക്ക് ചെയ്യാണ്. ഇതിൻ്റെ ഈ ഒരു കാര്യം ഞാൻ ജസ്റ്റ് ഇങ്ങനെ അത് ഫില്ലാവുന്നത് വരെ, ആ ഒരു സെൻറ്റർ കറക്റ്റ് ആവുന്നത് വരെ ഇങ്ങനെ സൂം ചെയ്ത് കൊടുക്കുകയാണ്. ഓക്കെ, ഇപ്പോൾ ഇതിൻ്റെ ഈ ഒരു റെക്റ്റാങ്കിൾ സെൻറ്റർ കറക്റ്റ് ആയിട്ടുണ്ട്. ഈ ഒരു റെക്റ്റാങ്കിൾ ടു സെൻറ്റർ കറക്റ്റ് ആയിട്ടുണ്ട്. ഓക്കെ, ഫൈൻ. ഇനി ഞാൻ ജസ്റ്റ് ഈ ഒരു ലൈൻ ഒന്ന് ഫ്രണ്ടിലോട്ട് കൊണ്ടുവരികയാണ്. അതിനുശേഷം നമ്മൾ റെക്റ്റാങ്കിൾ ഉണ്ടല്ലോ, നമ്മളിപ്പോൾ ആഡ് ചെയ്ത ഒരു റെക്റ്റാങ്കിൾ എടുത്തതിന് ശേഷം ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യാം. ഓക്കെ, ഒന്നിൻ്റെ കളർ ഞാൻ ജസ്റ്റ് ഒന്ന് ചേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്, ഞാൻ വൈറ്റ് ആക്കുന്നുണ്ട്. അതിനുശേഷം ആ ഒരു വൈറ്റ് നമ്മൾ ലെഫ്റ്റ് സൈഡിലോട്ട് എടുത്ത് സ്ക്രോൾ ചെയ്യുകയാണ്. ഇനി നമുക്ക് ഈ ഒരു ലൈന് വേണ്ട, ആ ഒരു ലൈന് നമുക്ക് ഡിലീറ്റ് ചെയ്ത് കളയാം. ഓക്കെ, ഇനി ഞാൻ ആ ഒരു കറക്റ്റ് അതിൻ്റെ സെൻറ്റർ മുട്ടിക്കുന്നത് വരെ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അത് ജസ്റ്റ് ഒരു ഗ്യാപ്പ് ഉണ്ട്, ആ ഒരു ഗ്യാപ്പ് കൂടി നിങ്ങളൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. കുറച്ചും കൂടി ഉണ്ട്. ഓക്കെ, ഫൈൻ. അപ്പോൾ നമ്മൾ ഗ്യാപ്പും ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് രണ്ടും ഞാനൊന്ന് കവർ ചെയ്ത് വെക്കുന്നുണ്ട്, ജസ്റ്റ് ഒന്ന് ഹൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ നമുക്ക് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് ജസ്റ്റ് ഒന്ന് നോക്കാം. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു ഫോട്ടോ എടുത്തിട്ട് ഫ്രണ്ടിലോട്ട് കൊണ്ടുവന്നതിന് ശേഷം ഫിൽ സ്ക്രീൻ ചെയ്യുക. ഓക്കെ, ഫൈൻ. നമ്മൾ ഫസ്റ്റത്തെ ഫോട്ടോ ഫിൽ സ്ക്രീൻ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ രണ്ടാമത്തെ ഫോട്ടോ ഫ്രണ്ടിലോട്ട് കൊണ്ടുവരിക, ഫിൽ സ്ക്രീൻ ചെയ്യുക. ഓക്കെ, ഫൈൻ. നമ്മൾ 2 ഫോട്ടോസും ഫിൽ സ്ക്രീൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ആഡ് ചെയ്ത ആ ഒരു റെക്റ്റാങ്കിൾ ഒന്ന് അൺഹൈഡ് ചെയ്യുക. അതിനുശേഷം ഫ്രണ്ടിലോട്ട് കൊണ്ടുവരിക. എന്നിട്ട് ഈ ഒരു ആളുടെ ആ ഒരു റെക്റ്റാങ്കിൾ ഞാൻ ജസ്റ്റ് ഒന്ന് ബ്ലെൻഡിങ്ങിൻ്റെ ഒപ്പാസിറ്റി പോയിട്ട് ഒന്ന് ഒപ്പാസിറ്റി കുറച്ച് കൊടുക്കുകയാണ്, നമുക്കതൊന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇനി ഞാൻ ജസ്റ്റ് ആ ഒരു റെക്റ്റാങ്കിളിൻ്റെ ഉള്ളിലായിട്ട് ഈ ഒരു സബ്ജക്റ്റ് കൊണ്ടുപോയി വെക്കുകയാണ്. ഓക്കെ, ഫൈൻ. ഞാൻ അതിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ ബ്ലെൻഡിങ്ങിൻ്റെ ഒപ്പാസിറ്റി പോയിട്ട് ചെയ്ത കാര്യം ഒന്ന് ഫുള്ളാക്കി കൊടുക്കുകയാണ്, നമ്മൾ സാധാ പോലെ തന്നെ ആക്കി കൊടുക്കുകയാണ്. അതിനുശേഷം ബാക്ക് വരാം.
ഇനി നമുക്ക് എന്തെങ്കിലും ടെക്സ്റ്റ് അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്യാം കേട്ടോ. അത് നിങ്ങളുടെ ചോയ്സാണ്. നിങ്ങൾക്ക് ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്യാം. സോ ഞാനതിപ്പോൾ ആഡ് ചെയ്യുന്നില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് ആഡ് ചെയ്യാം. ഓക്കെ, ഇനി ഞാൻ ഇത് രണ്ടും കൂടിയിട്ട് ഗ്രൂപ്പ് ആൻഡ് മാസ്ക് ചെയ്യാനായിട്ട് പോവാണ്. സോ ആ ഒരു വൈറ്റ് റെക്റ്റാങ്കിളും പിന്നെ നമ്മുടെ സബ്ജക്റ്റും കൂടിയിട്ട് ഞാൻ രണ്ടും കൂടിയിട്ട് സെലക്ട് ചെയ്തതിന് ശേഷം നമ്മൾ സെൻറ്ററിലെ ഓപ്ഷൻ, നമ്മൾ ഏറ്റവും മുകളിൽ സെൻറ്ററിലെ ഓപ്ഷൻ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. ഓക്കെ ഫൈൻ. അപ്പോൾ അത് ഗ്രൂപ്പായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അയാളൊരു ഗ്രൂപ്പായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ ഒരു രണ്ടാമത്തെ സബ്ജക്റ്റ് എടുത്തതിന് ശേഷം കറക്റ്റ് സെൻറ്ററിൽ കൊണ്ടുപോയി വെക്കുക. നമ്മുടെ റെക്റ്റാങ്കിൾ സെൻറ്ററിൽ കൊണ്ടുപോയി വെച്ചതിന് ശേഷം നമ്മൾ ആദ്യം ആഡ് ചെയ്ത ഒരു ഹൈഡ് ചെയ്ത ഒരു റെക്റ്റാങ്കിൾ ഒന്ന് അൺഹൈഡ് ചെയ്യുക, ഫ്രണ്ടിലോട്ട് കൊണ്ടുവരാം. ഈ ഒരു ഗ്രൂപ്പ് ആൻഡ് മാസ്ക് എടുത്തിട്ട് ഞാൻ അടിയിലോട്ട് വെക്കുന്നുണ്ട്. ഓക്കെ, ഇനി നമ്മൾ ഈ ഒരു റെക്റ്റാങ്കിളും നമ്മുടെ സബ്ജക്റ്റും കൂടിയിട്ട് ഗ്രൂപ്പ് ആൻഡ് മാസ്ക് ചെയ്യാനായിട്ട് പോവുകയാണ്. സോ നമ്മൾ ബോട്ടമിലുള്ള സെൻറ്ററിലെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. ഓക്കെ ഫൈൻ. ഇപ്പോൾ നമുക്കിത് രണ്ടും ഗ്രൂപ്പ് ആൻഡ് മാസ്ക് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഫൈൻ, സെറ്റായിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആ ഒരു ബീറ്റിനനുസരിച്ചിട്ട് ഇതിൻ്റെ പൊസിഷൻസ് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് പോവുകയാണ്. സോ ഫസ്റ്റത്തെ ഈ ഒരു ഇത് നമുക്ക് മുകളിൽ നിന്ന് അടിയിലോട്ടാണ് വരേണ്ടത്. ഇത് നമുക്ക് താഴെ നിന്ന് മുകളിലോട്ടാണ് പോകേണ്ടത്. ഓക്കെ ഫൈൻ, നമുക്ക് സെറ്റ് ചെയ്യാം. ആദ്യം നമ്മൾ ഫസ്റ്റ് ബീറ്റ് മാർക്കിലോട്ട് വരികയാണ്. നമ്മുടെ ഇതൊന്ന് ഞാൻ കറക്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഗ്രൂപ്പ് ആൻഡ് മാസ്ക് ഫസ്റ്റ് സെലക്ട് ചെയ്തതിന് ശേഷം മൂവ് ആൻഡ് ട്രാൻസ്ഫോമിൽ പോയിട്ട് പൊസിഷനിലൊരു കീ ഫ്രെയിം ആഡ് ചെയ്യാണ്. അതിനുശേഷം സ്റ്റാർട്ടിങ്ങിൽ ഒരു കീ ഫ്രെയിം ആഡ് ചെയ്യാണ്. ഇപ്പോൾ 2 കീ ഫ്രെയിംസ് ഉണ്ട്. ഇനി നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ കീ എടുത്തതിന് ശേഷം മുകളിലോട്ട് കൊണ്ടുപോയി സെറ്റ് ചെയ്യാം. കറക്റ്റ് മുകളിൽ കൊണ്ടുപോയിട്ട് സെറ്റ് ചെയ്യാം. ഓക്കെ ഫൈൻ. ഇനി നമ്മൾ ചെയ്യാനായിട്ട് പോകുന്ന ഗ്രാഫ് ആഡ് ചെയ്യുക എന്നുള്ളതാണ്. നല്ലൊരു ഗ്രാഫ് ഇതിലോട്ട് ആഡ് ചെയ്യാം. നല്ലൊരു ഗ്രാഫ്, ഏറ്റവും സ്പീഡിൽ വരുന്നൊരു ഗ്രാഫ്. ഞാനിപ്പോൾ ഇവിടെ ആഡ് ചെയ്യാനായിട്ട് പോകുന്നത് ഇതാണ്. നിങ്ങൾക്ക് ഏത് ഗ്രാഫ് വേണമെങ്കിലും ആഡ് ചെയ്യാം. അത് നിങ്ങളുടെ ഒരു ബീറ്റിൻ്റെ ആ ഒരു ഡിസ്റ്റൻസ് അനുസരിച്ചിട്ട് നിങ്ങൾ സെറ്റ് ചെയ്യുക. ഞാനെപ്പോഴും ഈ ഒരു ഗ്രാഫാണ് റെക്കമെൻഡ് ചെയ്യുന്നത്. നിങ്ങൾ ഈ ഒരു ഗ്രാഫാണെങ്കിൽ ഭയങ്കര സ്പീഡിലും ഭയങ്കര സ്മൂത്തിലായിട്ട് നിങ്ങൾക്ക് കിട്ടും. സോ ഈ ഒരു ഗ്രാഫ് ആഡ് ചെയ്യുക. 3 ഡോട്ട്സ് ക്ലിക്ക് ചെയ്തതിന് ശേഷം ആ ഒരു ഗ്രാഫ് ഒന്ന് കോപ്പി ചെയ്യാം. ഓക്കെ, ഇനി നമ്മൾ രണ്ടാമത്തെ ഗ്രൂപ്പ് ആൻഡ് മാസ്ക് 2 വന്നതിന് ശേഷം നമ്മളെ ഫസ്റ്റ് ആ ഒരു കീ ഫ്രെയിമിലോട്ട് വന്നിട്ട് മൂവ് ആൻഡ് ട്രാൻസ്ഫോം ആ ഒരു ബീറ്റിലോട്ട് വന്നിട്ട് പൊസിഷനിൽ നമ്മൾ 2 കീ ഫ്രെയിംസ് ആഡ് ചെയ്യാം. സ്റ്റാർട്ടിങ്ങിൽ ഒരു കീ ഫ്രെയിം ആഡ് ചെയ്യാം, എൻഡിങ്ങിൽ ഒരു കീ ഫ്രെയിം ആഡ് ചെയ്യാം. ഓക്കെ, ഇനി നമ്മൾ സ്റ്റാർട്ടിങ്ങിലെ കീയിലോട്ട് വന്നിട്ട് അടിയിലോട്ട് ഇങ്ങനെ സ്ക്രോൾ ചെയ്യാം. നമുക്ക് അത് അടിയിൽ നിന്ന് മുകളിലോട്ടാണ് വരേണ്ടത്. ഇങ്ങനെ അടിയിൽ നിന്ന് മുകളിലോട്ടാണ് വരേണ്ടത്. അപ്പോൾ അത് അടിയിലോട്ട് സ്ക്രോൾ ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ ഈ ഒരു ഫസ്റ്റ് റെക്റ്റാങ്കിളിൽ എന്താണോ ചെയ്തത് അത് തന്നെ ഇതിൽ കൊണ്ടുപോയിട്ട് പേസ്റ്റ് ചെയ്യാം. ഗ്രാഫ് കൊണ്ടുപോയി പേസ്റ്റ് ചെയ്യാം. ഓക്കെ ഫൈൻ. കണ്ടോ, ഇതാണ് ഈ ഒരു സ്പ്ലിറ്റ് സ്ക്രീൻ എന്ന് പറയുന്നത്. ഇത് നമ്മൾ ചെയ്തിരിക്കുന്നത് ഈ ഒരു റെക്റ്റാങ്കിൾ ഗ്രൂപ്പ് ആൻഡ് മാസ്ക് ചെയ്തിട്ടാണ്. ഇനി നമുക്ക് ഇതിലോട്ട് 2 എഫക്ട്സ് ആഡ് ചെയ്യാനുണ്ട്. ഒന്നാമത്തേത് മോഷൻ ബ്ലറാണ്. അതെന്തായാലും ആഡ് ചെയ്യുക. ആ ഒരു മോഷൻ ബ്ലർ ആഡ് ചെയ്താൽ കുറച്ചുകൂടി ഭംഗിയുണ്ടാവും. രണ്ടാമത്തെ എന്താണെന്ന് വെച്ചാൽ നമ്മൾ വേവ് അപ്പാണ് ആഡ് ചെയ്യാനായിട്ട് പോകുന്നത്. അത് ഓപ്ഷണലായിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഞാൻ ജസ്റ്റ് അതൊന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക് അതെങ്ങനെയാണെന്നുള്ളത്. അതിന് മുമ്പായിട്ട് ഞാനിവിടെ മോഷൻ ബ്ലർ ഒന്ന് ആഡ് ചെയ്യുന്നുണ്ട്. സോ മോഷൻ ബ്ലർ ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. രണ്ടാമത്തേൽ ഞാൻ മോഷൻ ബ്ലർ ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ കുറച്ചുകൂടി ഭംഗിയുണ്ടാവും കാണാനായിട്ട്. കണ്ടോ, ഇനി നമ്മൾ ആ ഒരു വേവ് അപ്പ് ആഡ് ചെയ്യാനായിട്ട് പോവാണ്. സോ ഫസ്റ്റ് ഗ്രൂപ്പ് സെലക്ട് ചെയ്യുക. അതിനുശേഷം എഫക്റ്റ് സെലക്ട് ചെയ്യുക, ആഡ് എഫക്റ്റ് സെലക്ട് ചെയ്യാം. ഡിസ്ട്രക്ഷൻ ആൻഡ് വാപ്പിൽ പോയാൽ ഏറ്റവും അടിയിലായിട്ട് നിങ്ങൾക്ക് വേവ് അപ്പ് കാണാനായിട്ട് പറ്റും. അത് ഇതിലോട്ട് സ്റ്റാൻഡേർഡ് സെറ്റിങ്സോട് കൂടി ആഡ് ചെയ്യാം. അയ്യോ ഇത് പെട്ടെന്ന് റെഡിയാക്കാം നമുക്ക്. ആദ്യം നമ്മൾ ആംഗിൾ 90 ഡിഗ്രി സെറ്റ് ചെയ്ത് കൊടുക്കണം. 90 ഡിഗ്രി സെറ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സ്പേസിങ് എടുത്തിട്ട് നമ്മൾ 20 ഉണ്ടാവുക. ജസ്റ്റ് നമുക്കൊരു എന്താ പറയുക, ഒരു 2 1 അത്രക്ക് മതി. ഞാനിപ്പോൾ ഒരു 2.0 ആണ് കൊടുക്കുന്നത്. നിങ്ങളുടെ ചോയ്സാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം പോലെ അത് ചെയ്യാനായിട്ട് പറ്റും. മാഗ്നിറ്റ്യൂഡ് കാര്യങ്ങളൊന്നും നമുക്കൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിലും ചെയ്യാം. ജസ്റ്റ് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുക. ഓവറായിട്ട് കസ്റ്റമൈസ് ചെയ്യാണ്ടിരിക്കുക. നിങ്ങൾ ഓവറായിട്ട് ആ ഒരു HDR ഷാർപ്പൻ CC ഒക്കെ കസ്റ്റമൈസ് ചെയ്തിട്ട് എനിക്കാണ് നാണക്കേട്. എന്നെ എല്ലാവരും മെൻഷൻ ചെയ്തിട്ട് ട്രോൾസൊക്കെ ഇറക്കുന്നുണ്ട്. അതെന്തെങ്കിലുമൊക്കെ ആവട്ടെ. ഓക്കെ ഫൈൻ. ഇനി ഈ ഒരു വേവ് ആപ്പ് ജസ്റ്റ് ഒന്ന് 3 ഡോട്ട്സ് ക്ലിക്ക് ചെയ്തതിന് ശേഷം കോപ്പി എഫക്റ്റ് ക്ലിക്ക് ചെയ്യുക. ഇത് നമ്മളിപ്പോൾ ആഡ് ചെയ്ത ഈ ഒരു വേവ് ആപ്പ് തന്നെ നമ്മൾ സെക്കൻഡ് ലെയറിൽ കൊണ്ടുപോയിട്ട് പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇപ്പോൾ ആ ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്തതായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. രണ്ടും ഒരേ ടൈമിൽ വരുമ്പോൾ ആ ഒരു ഗ്യാപ്പ് ഫില്ലായിട്ടുണ്ട്. കണ്ടോ, ഇങ്ങനെയാണ് വേവ് ആപ്പിൽ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. സോ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഈ ഒരു സ്പ്ലിറ്റ് സ്ക്രീനാണ് നമ്മളിവിടെ ചെയ്തിട്ടുള്ളത്. ഇനി നമുക്കിതിൻ്റെ എൻഡിങ് കറക്റ്റ് ആക്കണമല്ലോ.
അപ്പോൾ നമുക്ക് ഈ ഒരു ഗ്രൂപ്പ് ആൻഡ് മാസ്ക് ചെയ്ത് എല്ലാതും കൂടിയിട്ട് ഒരു ഗ്രൂപ്പ് ആക്കണം. എന്നാലാണ് കറക്റ്റ് നമുക്കിതിൽ അടുത്ത ട്രാൻസിഷൻസ് കൊടുക്കാനായിട്ട് പറ്റുള്ളൂ. ഇവിടുത്തെ ട്രാൻസിഷൻസ് നമ്മളെ എൻഡിങ്ങിലെ ട്രാൻസിഷൻ. സോ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് ഒരു റെക്റ്റാങ്കിൾ ആഡ് ചെയ്യുക. അതിനുശേഷം നമ്മൾ 3 ഡോട്ട്സ് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഫിൽ സ്ക്രീൻ്റെ അടിയിലായിട്ട് നിങ്ങൾക്ക് സ്ട്രെച്ച് ടു സ്ക്രീൻ കാണാനായിട്ട് പറ്റും. ജസ്റ്റ് അതൊന്ന് സെലക്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഈ ഒരു റെക്റ്റാങ്കിൾ സ്ട്രെച്ച് ആയിട്ട് കിട്ടും. അപ്പോൾ നമ്മുടെ കറക്റ്റ് നമ്മുടെ ആ ഒരു റേഷ്യോക്ക് അനുസരിച്ചിട്ട് ഈ ഒരു റെക്റ്റാങ്കിൾ വന്നിട്ടുണ്ടാവും. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ റെക്റ്റാങ്കിൾ 1ഉം ഗ്രൂപ്പ് ആൻഡ് മാസ്ക് ചെയ്തതും അടുത്ത ലെയറും ബാക്ക്ഗ്രൗണ്ടും കൂടിയിട്ട് നമ്മൾ രണ്ടാമത്തെ ഓപ്ഷൻ ഏറ്റവും മുകളായിട്ട് കാണുന്ന രണ്ടാമത്തെ ഓപ്ഷൻ, അതായത് ഗ്രൂപ്പ് ആൻഡ് മാസ്ക് ചെയ്യാം. ഓക്കെ ഫൈൻ. ഇപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ കറക്റ്റ് ഒരു വീഡിയോ ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മളിപ്പോൾ ചെയ്ത ആ ഒരു 3 ലെയേഴ്സും ഒരു വീഡിയോ ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ ലോ എൻഡ് ഡിവൈസ് യൂസേഴ്സൊക്കെ ആണെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരുപാട് ലെയേഴ്സൊക്കെ ആഡ് ചെയ്യുമ്പോൾ എക്സ്പോർട്ട് ഫെയിൽഡിനും അങ്ങനെ കുറേ ഫെയിൽഡിനൊക്കെ ചാൻസ് ഉണ്ട്. എക്സ്പോർട്ട് ഫെയിൽഡ്, കോഡിങ് ഫെയിൽഡ്, അതിനൊക്കെ ഭയങ്കര ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് സെപ്പറേറ്റ് ആയിട്ട് നിങ്ങൾ എക്സ്പോർട്ട് ചെയ്തിട്ട് നിങ്ങളുടെ പ്രൊജക്റ്റ് ഫയലിലോട്ട് ഇമ്പോർട്ട് ചെയ്താൽ മാത്രം മതിയാവും. ഇനി ഞാനിവിടെ ട്രാൻസിഷൻസ് ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്ത് കാണിച്ചു തരാം. ഞാനിപ്പോൾ റൊട്ടേഷനാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. കണ്ടോ, ഇങ്ങനെ ഒരു റൊട്ടേഷൻ ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഗ്രാഫ് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കറക്റ്റ് നമുക്കതൊരു ഒരു വീഡിയോ ആയിട്ട് കിട്ടി. പിന്നെ ഒരുപാട് പേരുടെ ഒരു പ്രോബ്ലമാണ് ക്വാളിറ്റി പോകുന്നൊരു ഫീൽ എന്നൊക്കെ. ക്വാളിറ്റി പോകുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ആ ഒരു റെക്റ്റാങ്കിൾ ആഡ് ചെയ്യാത്തതുകൊണ്ടാണ് ക്വാളിറ്റിയൊക്കെ പോകുന്നത്. പിന്നെ ചില മോഡ്സിലൊന്നും ക്വാളിറ്റി നല്ല രീതിയിൽ പോകും. പിന്നെ വേറൊരു കാര്യം ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നത് കർവ് ഓപ്ഷൻ ഒന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ അലൈറ്റ് മോഷൻ താനെ ബാക്കായിട്ട് പോകുക എന്നുള്ളതാണ്. അത് നിങ്ങൾ യൂസ് ചെയ്യുന്നത് വേർഷൻ്റെ പ്രോബ്ലമാണ്. നിങ്ങളുടെ ഫോണിൻ്റെ പ്രശ്നമൊന്നുമല്ല, നിങ്ങൾ യൂസ് ചെയ്യുന്ന വേർഷൻ്റെ പ്രോബ്ലമാണ്. ഞാൻ എപ്പോഴും റെക്കമെൻഡ് ചെയ്യുക 3.6.2 അല്ലെങ്കിൽ 3.7.2 മാത്രമാണ്. അതിൽ വരുന്ന എഫക്ട്സ് മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. ബാക്കിയിൽ അതിൻ്റെ മുകളിലോട്ട് വരുന്ന എഫക്ട്സ് ഒന്നും നമുക്ക് ആവശ്യമില്ല സത്യം പറഞ്ഞാൽ. അതൊക്കെ നമുക്ക് 3.6.2 വെച്ചിട്ട് നമുക്ക് ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, സോ ആ ഒരു ഗ്രാഫിൻ്റെ കാര്യം നിങ്ങൾ ജസ്റ്റ് ആ ഒരു അലൈറ്റ് മോഷൻ അൺഇൻസ്റ്റാൾ ചെയ്തിട്ട് നല്ലൊരു വേർഷൻ, അതായത് 3.6.2 അല്ലെങ്കിൽ 3.7.2 7.1 ഒക്കെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക എന്നുള്ളതാണ്. സോ വീഡിയോ ഇത്രേ ഉള്ളൂ. സോ താങ്ക്സ് ഫോർ വാച്ചിങ്. സി നെക്സ്റ്റ് ടൈം. ബൈ.